ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും STA ജോബ്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പുറത്തിറക്കിയ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും മറ്റു കാര്യങ്ങളുമെല്ലാം നമുക്ക് ഈ വീഡിയോയിലൊന്ന് ചെക്ക് ചെയ്യാം. അതിനു മുൻപായി നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ഇപ്പോൾ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഒരു താൽക്കാലിക നിയമനമാണ്, ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. പോസ്റ്റ് നെയിം IT ഓഫീസർ, ക്ലർക്ക്, കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് ആൻഡ് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. 7 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ ഓൾ ഓവർ കേരളയാണ് പറയുന്നത്. അതുപോലെ സാലറി 18,390 മുതൽ 32,560 വരെ ലഭിക്കാവുന്ന പോസ്റ്റാണ്. ഇതിലേക്ക് ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായിട്ടും കൊടുക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിങ്ക് വഴി കയറിയാൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ, അതായത് അപേക്ഷ കൊടുക്കേണ്ട സൈറ്റിലേക്ക് തന്നെ ആയിരിക്കും കയറുക. അതിൽ നിങ്ങളുടെ പേരും കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. സബ്മിറ്റ് കൊടുക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ആപ്ലിക്കേഷൻ അപേക്ഷിക്കാൻ സ്റ്റാർട്ട് ചെയ്തത് 13/4/2022 ആയിരുന്നു. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് ഈ മാസം, അതായത് ഏപ്രിൽ 27-ന് ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ സൈറ്റ് ബിസിയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യാം. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഇതിലേക്ക് 7 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഓരോ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ IT ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് 1 വേക്കൻസിയാണ് പറയുന്നത്. അതിൽ തിരുവനന്തപുരത്തുള്ളവർക്ക് മുൻഗണന പറയുന്നുണ്ട്. അതുപോലെ ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 2 ഒഴിവാണ് പറയുന്നത്. അത് കോട്ടയം, തിരുവനന്തപുരം ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് തിരുവനന്തപുരം ആൻഡ് തൃശ്ശൂർ, അതായത് അവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതായിരിക്കും. ആ ജില്ലയിലുള്ള ജീവനക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന പോസ്റ്റിലേക്ക് 2 വേക്കൻസി വരുന്നുണ്ട്. അതും തിരുവനന്തപുരം കോട്ടയവുമാണ് പറയുന്നത്. അതിലേക്കും തിരുവനന്തപുരം കോട്ടയം ഉള്ളവർക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ IT ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് 30 വയസ്സ് വരെയുള്ളവർക്കും, ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് 25, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് 25, ഓഫീസ് അറ്റൻഡൻറ്റ് 25. അതുപോലെ തന്നെ ഇതിലേക്ക് SC ST OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്കൊക്കെ അതിൻ്റേതായ ഏജ് ഇളവ് ലഭിക്കുന്നതാണ്. SC ST ആണെങ്കിൽ 5 വയസ്സിൻ്റെയും OBC ആണെങ്കിൽ 3 വയസ്സിൻ്റെയും ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയൊന്ന് നമുക്ക് നോക്കാം. IT ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് MTech അല്ലെങ്കിൽ MA അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ BE അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MSc കമ്പ്യൂട്ടർ സയൻസ്, ഇതിലേതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ ക്ലർക്ക് എന്ന പോസ്റ്റിലേക്ക് SSLC ഉണ്ടായിരുന്നാൽ മതി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഈക്വലൻ്റ് ഉണ്ടായിരുന്നാലും മതി. അടുത്തത് കമ്പ്യൂട്ടർ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്ക് SSLC അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ്, അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിംഗ്, ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് എന്നിവയിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഈക്വലൻ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ ടൈപ്പ് റൈറ്റിംഗ് മലയാളത്തിൽ
ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഈക്വലൻ്റ് ഉണ്ടായിരുന്നാൽ മതി. ഇനി ഓഫീസ് അറ്റൻഡൻ്റ് എന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് 7ാം ക്ലാസ് ഉണ്ടായിരുന്നാൽ മതി. അതിലേക്ക് ഗ്രാജുവേഷനൊന്നും പാടില്ല. അത് 7ാം ക്ലാസ് ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് താൽക്കാലിക നിയമനമാണെങ്കിലും അത്യാവശ്യം സാലറിയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എലിജിബിൾ ആയിട്ടുള്ളവർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന പേജിലേക്കായിരിക്കും, വെബ്സൈറ്റിലേക്കായിരിക്കും ഡയറക്റ്റ് എത്തുക. അതിൽ നിങ്ങളുടെ പേരും മറ്റു കാര്യങ്ങളും എല്ലാം നൽകണം. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു സൈറ്റിലേക്കായിരിക്കും എത്തുക. ഇവിടെ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഏത് പോസ്റ്റാണോ കൊടുക്കുന്നത്, മെയിൽ ID, മൊബൈൽ നമ്പർ, റിലീജിയൻ, കാസ്റ്റ്, കാറ്റഗറി, അങ്ങനെ നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൊടുത്ത് തീർച്ചയായിട്ടും ഇതിലേക്ക് എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫ്രണ്ട്സ്.